ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു യുവർ പെർഫെക്റ്റ് ഡെസ്റ്റിനേഷൻ. ഫ്രണ്ട്സ്, ഇപ്പോഴുള്ള യൂട്യൂബേഴ്സിൻ്റെ മെയിൻ പ്രോബ്ലമാണ് കോപ്പിറൈറ്റ്. നിങ്ങൾ വേറൊരാളുടെ വീഡിയോയും സോങ്സ് BGMs ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ വീഡിയോയിലേക്ക് ഇട്ടാലാണ് നിങ്ങൾക്ക് കോപ്പിറൈറ്റ് കിട്ടാറ്. കോപ്പിറൈറ്റ് ഇല്ലാതെ യൂട്യൂബ് തരുന്ന സോങ്സും BGMs ഒക്കെ എങ്ങനെ എടുക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു ബ്രൗസർ എടുക്കാം. ഞാനിപ്പോൾ ക്രോമാണ് എടുക്കുന്നത്. ഇതിനകത്ത് നമുക്ക് യൂട്യൂബ് എടുക്കാം. നമുക്ക് സൈഡിൽ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ക്രിയേറ്റർ സ്റ്റുഡിയോ എടുക്കാം. ഗെറ്റ് ദി ആപ്പ് കൊടുക്കരുത്, കണ്ടിന്യൂ ടു സ്റ്റുഡിയോ എടുക്കണം. നമുക്ക് ബ്രൗസറിനകത്തുള്ള യൂട്യൂബ് സ്റ്റുഡിയോ ആണ് വേണ്ടത്. ഇതിനകത്ത് ഇവിടെ ലെഫ്റ്റ് സൈഡിനകത്ത് നമ്മൾ താഴോട്ട് പോകുമ്പം ഇവിടെ ഒരു മ്യൂസിക്കിൻ്റെ സൈൻ കാണും. അത് ഓഡിയോ ലൈബ്രറിയാണ്, അതിൽ ക്ലിക്ക് ചെയ്യണം. ഇതിനകത്ത് കുറേ സൗണ്ട് ഇഫക്റ്റുകളുണ്ട്. നമുക്ക് ഓരോന്ന് പ്ലേ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വേണ്ട ഇവിടെ ഡൗൺലോഡ് കൊടുക്കാം. അതൊന്നേരം ഡൗൺലോഡ് ആവും. നിങ്ങളിങ്ങനെ സൗണ്ട്സും BGMs ഒക്കെ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതേപോലത്തെ പുതിയ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തു തരാം. കൂടെ ഈ ചാനലിൻ്റെ പേരിലുള്ള ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേരെ. കൂടെ എൻ്റെ ഇൻസ്റ്റാഗ്രാമും കൂടെ ഫോളോ ചെയ്തേരെ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.